ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു ഓട്ടോഗ്രാഫർ മന്തു. ഞാനെന്നുള്ളത് കോട്ടയം ജോർജ് മേജർ മഹലാണ്. എൻ്റെ കൂടെ ഉള്ളത് യമഹ MT-15 ആണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ കണ്ടം വഴി ഓടിച്ചിട്ട് തല്ലോ എന്ന് എനിക്കറിയാം. ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ മേളിൽ നിന്ന് ഈ ഒരു ടോപ്പ് വ്യൂവിൽ നോക്കുമ്പോൾ MT-15 ആണെന്ന് നമുക്ക് തോന്നുന്നു. പക്ഷേ ഈ സാധനം FCS version 4 ആണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാനിതിൻ്റെ കംപ്ലീറ്റ് റിവ്യൂ ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പം മുടിഞ്ഞ ട്രാഫിക്കാണ്, നമുക്ക് റോഡിൻ്റെ അപ്പുറത്തോട്ട് എടുത്തിട്ട് കൊള്ളാവുന്ന ഒരു സ്ട്രെയിറ്റ് റോഡ് ഇവിടെ ഉണ്ട്. അങ്ങോട്ട് ഇറക്കി നമുക്ക് ഇതൊന്ന് ഓടിച്ചു നോക്കാം. അപ്പോൾ ഈ വണ്ടിയിൽ പെട്ടെന്ന് വിസിബിളാവുന്നൊരു മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീറ്ററാണ്. MT-15 മീറ്റർ അവർ ഈ വാഹനത്തിൽ കയറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ല അടിപൊളിയായിട്ട് ഇതുണ്ടോ. MT-15 അതേ ഒരു ഗ്രാഫിക്സിൽ ഒരു മീറ്റർ കയറ്റിയിട്ടുണ്ട്. പിന്നെ വിസിബിളായിട്ടുള്ളൊരു ചേഞ്ചിൻ്റെ ഹെഡ്ലൈറ്റാണ്. ഞാൻ ഈ വണ്ടി നിർത്തിയിട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു. അത് ഈ വണ്ടി എടുത്തതിൻ്റെ ആക്രാന്ത് ഒന്ന് തീർത്തിട്ട് നമുക്ക് എവിടെയെങ്കിലും വണ്ടി സ്വസ്ഥമായിട്ട് നിർത്തിയിട്ട് വണ്ടിയുടെ ഫീച്ചേഴ്സ് നമുക്ക് പറയാം. ഇപ്പം ഈ വണ്ടിയിൽ കയറിയിരുന്നപ്പോൾ തന്നെ ഇതിൻ്റെ അടിപൊളി ഒരു എർഗണോമിക്സ് ആണ്. നല്ല ഹാൻഡ്ലിംഗ് ഉണ്ട്. അത് എല്ലാ FC-യിലും ആസ് യൂഷ്വൽ ഉള്ളതുപോലെ തന്നെ FC version 1 version 2 കൂടുതൽ version 3 version 4 ഹാൻഡ്ലിംഗ് ഉണ്ടായിരുന്നു. version 3 ഒക്കെ ഞാൻ ഓടിച്ചതാണ്. എൻ്റെ റിവ്യൂ എൻ്റെ ചാനലിൽ കിടപ്പുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ കയറി നോക്കിയാൽ മതി. version 3 ആരെങ്കിലും എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇത് version 4 ആണ്. അടിപൊളിയാണ്. നല്ല അത്യാവശ്യം കൈ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി റെസ്പോണ്ട് ചെയ്യുന്നൊക്കെയാണ്. നമുക്ക് ഇപ്പോൾ ഇതൊരു നല്ല സ്ട്രെയിറ്റ് റോഡാണ് ഈ കിടക്കുന്നത്. പക്ഷേ ഈ റോഡിൽ ഓടിക്കുമ്പോൾ വലിയ ലാഗ് അതുപോലുള്ള കാര്യങ്ങളൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. കൈ കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം വണ്ടി നന്നായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. വണ്ടി പറന്ന് കയറുന്നുണ്ട്. ഇത് ടോപ്പ് എൻഡിന് വേണ്ടിയിട്ടുള്ളൊരു വണ്ടിയല്ല, പകരം ഇതുപോലെയുള്ള, അതായത് ഒരു മിഡ് റേഞ്ചിൽ നല്ല അടിപൊളിയായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്നൊരു വണ്ടിയാണ് FC version 4. ഇവിടെ ഇരുന്നിട്ട് റോഡിലേക്ക് നോക്കുമ്പോഴുള്ള വ്യൂ അടിപൊളിയാണ്. ഇപ്പോൾ ഈ മീറ്റർ മാറിയതോടെ ഒരു കുറച്ചുകൂടി ഒരു അപ്പ് മാർക്കറ്റ് ഫീല് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുറച്ചുകൂടെ സൈസ് കൂടിയൊരു MT-15 ഓടിക്കുന്നൊരു ഫീലൊക്കെ നമുക്ക് ഈ വാഹനത്തിൽ കിട്ടിയിട്ടുണ്ട്. അതായത് വിഷ്വൽ അപ്പീലിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇൻഡിക്കേറ്റർ ഇട്ടിരിക്കുമായിരുന്നു. ഓട്ടോമാറ്റിക്കായിട്ട് ഇൻഡിക്കേറ്റർ ഓഫ് ആവുന്നൊരു പരിപാടി ഇതിനകത്തില്ലാന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലായില്ലേ. അതാണ് പുള്ളി കൈ കൊണ്ട് കാണിച്ചിട്ട് വരുന്നത്. മിക്ക യൂട്യൂബേഴ്സ് ലാസ്റ്റ് പറയുന്ന ഒരു കാര്യം ഞാൻ ഇപ്പം തന്നെ അങ്ങ് പറഞ്ഞേക്കാം. ഇതിൻ്റെ വില 155,000 രൂപയാണ് ഈ വാഹനത്തിൻ്റെ ഓൺ റോഡ് വില വരുന്നത്. ഒരു 15,000 രൂപ അല്ലെങ്കിൽ 13,000 to 15,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടിച്ചു കഴിഞ്ഞാൽ നല്ല സിബിലുള്ള ആൾക്കാർക്ക് ഈ വാഹനം സ്വന്തമാക്കി എടുത്തോണ്ടോ. ഒരു 4,000 to 5,000 റേഞ്ചിൽ CC നിൽക്കും. ഈ വണ്ടിയുടെ പ്ലസ് പോയിൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഈ വണ്ടിയുടെ എഞ്ചിനാണ്. ഒരുപാട് കാലമായിട്ട് മാർക്കറ്റിലുള്ള ഒരു എഞ്ചിനാണ്. അധികം പണിയൊന്നും വരാത്ത എഞ്ചിനാണ്. അടിപൊളി എഞ്ചിനാണ്. 149 CC ഒരു എഞ്ചിനാണ്. അപ്പോൾ ഇതിനകത്ത് നിന്ന് വരുന്ന പവർ എന്ന് പറഞ്ഞാൽ 12.2 PS ആണ്. സോ ഇതിൻ്റെ എഞ്ചിനെ പറ്റി ഞാൻ പ്രത്യേകിച്ച് ക്ലാസ് എടുത്ത് തരേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഒരുപാട് കാലങ്ങളായിട്ട് ഇന്ത്യൻ നിരത്തുകളിലുള്ള ഒരു എഞ്ചിനാണ്. മോശമല്ലാത്ത 13.3 NM ടോർക്ക് വണ്ടി തരുന്നുണ്ട്. 149 CC ആണെന്ന് ഓർക്കണം. എന്നിട്ടാണ് ഈ ടോർക്ക്. അപ്പോൾ നമുക്ക് ഇവിടെ നിർത്തിയിട്ട് അവിടെ ചെറിയൊരു വഴിയുണ്ട് ആ സൈഡിൽ, അങ്ങോട്ട് കയറ്റി വണ്ടി നിന്ന് നിർത്തിയിട്ട് നമുക്ക് റിവ്യൂ ചെയ്ത് നോക്കാം. അവിടെ ഫുള്ള് ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് ഈ വണ്ടി തിരിച്ചിട്ട് അപ്പുറത്ത് ഞാൻ വേറൊരു സ്പോട്ട് ഉണ്ടായിരുന്നു, ഒരു സീബ്ര ക്രോസിൻ്റെ ഇപ്പുറത്ത്. അപ്പം അവിടെ കയറ്റിയിട്ടിട്ട് ഈ വണ്ടി ഒന്ന് റിവ്യൂ ചെയ്യാം. ഓടിച്ചിട്ട് കൊതി അങ്ങോട്ട് തീരുന്നില്ല. ഇതിൻ്റെ ഗിയർ ഷിഫ്റ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗിയർ ഷിഫ്റ്റൊക്കെ പക്കയാണ്. പക്ഷേ ചെറിയൊരു ലാഗ് എനിക്ക് അവിടെ നിന്ന് എടുത്തപ്പോൾ ന്യൂട്രൽ കണ്ടുപിടിക്കാനായിട്ട് എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ലാഗ് തോന്നിയിട്ടുണ്ടായിരുന്നു വണ്ടിക്ക്. ബാക്കി എല്ലാം കൊണ്ടും ഗിയർ ഷിഫ്റ്റ് അടിപൊളിയാണ്. പിന്നെ ത്രോട്ടിൽ റെസ്പോൺസ് ഉണ്ട്, നന്നായിട്ടുണ്ട്. പിന്നെ ഇരിക്കാൻ അത്യാവശ്യം നല്ല കംഫർട്ടബിളാണ്. FC-യിലെ ഇരിപ്പ് ഓടിച്ചിട്ടുള്ള എല്ലാവർക്കും അറിയാം, അത്യാവശ്യം കംഫർട്ടബിളാണ്. ലോങ് ഒക്കെ പോകാനാണെങ്കിൽ റൈഡറിനെ പോലെ തന്നെ പിലീനും അത്യാവശ്യം കംഫർട്ടായിട്ട് തന്നെ ഇരിക്കാൻ പറ്റും. അതിനുള്ള ഗ്രാബ് റെയിൽസും സാധനമൊക്കെ ഇതിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര അധികം വിൻഡ് വരുന്നുണ്ട്. കാരണം നേക്കഡ് വണ്ടിയാണെങ്കിൽ ഞാൻ പറപ്പിക്കുകയാണ് വണ്ടി. അപ്പം അതുകൊണ്ട് തന്നെ വിൻ ബ്ലാസ്റ്റ് ഉണ്ട്. ഹെൽമെറ്റൊക്കെ വെക്കുക, ജാക്കറ്റൊക്കെ ഇട്ട് വണ്ടി ഓടിക്കുക. സോ ഇതെടുക്കാൻ ആഗ്രഹിക്കുന്നവരോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യമഹ FC എന്ന് പറയുന്നത് വർഷങ്ങളായിട്ടുള്ള ഒരു ട്രസ്റ്റബിൾ ബ്രാൻഡാണ്. അത് ഇതുവരെ അതിൻ്റെ ട്രസ്റ്റ് ബ്രോക്ക് ചെയ്തിട്ടില്ല. എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാൽ FC-യുടെ എഞ്ചിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി എഞ്ചിനാണ്. അത്യാവശ്യം ഒരു ലുക്കും അത്യാവശ്യം ഒരു ഫീലും അത്യാവശ്യം ഒരു മൈലേജും എല്ലാം തരുന്ന. മൈലേജ് എന്ന് പറയുമ്പോൾ ഒരു 45 to 55 എന്തായാലും ഈ വാഹനത്തിന് കിട്ടുന്നുണ്ട്. ഫ്യൂവൽ ഇഞ്ചക്ഷനാണ് ഇപ്പോൾ വരുന്നത്, പണ്ടത്തെ കാർബറേറ്റർ എഞ്ചിനൊന്നും അല്ല. അപ്പോൾ മൈലേജ് അതിനനുസരിച്ച് കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ 45 to 55 കസ്റ്റമേഴ്സിൻ്റെ ഓടിയിലനുസരിച്ച് നമുക്ക് മൈലേജും കിട്ടും. അപ്പോൾ ഇങ്ങോട്ടൊന്ന് കയറ്റി നോക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ വഴി. അപ്പോൾ അത്യാവശ്യം കൊള്ളാവുന്ന സസ്പെൻഷനാണ്. സസ്പെൻഷൻ ചെക്ക് ചെയ്യാൻ പറ്റിയ വഴിയാണ് കിട്ടിയത്. അപ്പം അത്യാവശ്യം സ്മൂത്തായിട്ടുള്ള അത്യാവശ്യം കൊള്ളാവുന്നൊരു സസ്പെൻഷനാണ്. അപ്പോൾ ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് കിടപ്പുണ്ട്. നമുക്ക് ആ ഗ്യാപ്പിലേക്ക് കയറ്റി നല്ലൊരു വിഷ്വലിൽ നമുക്ക് വണ്ടി നിർത്താം. അപ്പോൾ ടേണിംഗ് റേഡിയസ് അത്യാവശ്യം അനായാസമായിട്ട് വണ്ടി തിരിഞ്ഞ് വന്നിട്ടുണ്ട്, നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ജോർജ് മേജർ യമഹയുടെ വണ്ടിയാണ്. അധികം ചെളി പറ്റിക്കാതെ നമ്മൾ സൈഡിൽ കൂടെ കൊണ്ടുപോകാം. കോട്ടയം മണിപ്പുഴയിലാണ് കേട്ടോ അവരുടെ ഷോറൂം. ജോർജ് മേജർ യമഹ മണിപ്പുഴയിലോട്ട് അവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് യമഹയാണ്.
അപ്പോൾ അങ്ങോട്ട് കയറി ചെന്നാൽ നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവ് അടിക്കാൻ പറ്റും. അപ്പോൾ നമുക്കിവിടെ നിർത്തിയിട്ട് ഇതിൻ്റെ ന്യൂട്രൽ ഫൈൻഡ് ചെയ്യാൻ നല്ല പാടാണ്. അത് ഈ ഒരു പീസിൻ്റെ ആണോ അതോ എല്ലാ വണ്ടിക്കും ഇങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല. വളരെ ഞാൻ കഷ്ടപ്പെടുകയാണ്, ഒരു വീഴുന്നില്ല അങ്ങോട്ട്. ഞാൻ ആദ്യമായിട്ട് എടുക്കുന്നതുകൊണ്ടാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. അതായത് എഫ് സി ഈ വണ്ടി ആദ്യമായിട്ടാണല്ലോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും വീണിട്ടുണ്ട്, നമുക്ക് നിർത്തിയിട്ട് ഇറങ്ങാം. ഓക്കെ, അപ്പോൾ ദേ ഈ കാണുന്ന സാധനമാണ് യമഹ എഫ് സി എസ് വേർഷൻ 4 എന്ന് പറയുന്നത്. ആ ഹെഡ്ലൈറ്റാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. പണ്ടത്തെ മറ്റേ കുറി തൊട്ടുള്ള ഒരു ഹെഡ്ലൈറ്റ് ഉണ്ടായിരുന്നു ഈ വണ്ടിക്ക്, അത് കാരണമാണ് ഈ വണ്ടി പലരും ഓപ്റ്റ് ചെയ്യാതെ പോയത്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് യമഹ കാലികമായിട്ട് ആ ഹെഡ്ലൈറ്റ് അങ്ങോട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ഹെഡ്ലൈറ്റ് തന്നെ ഈ വാഹനത്തിന് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏത് സൈഡിൽ നോക്കിയാലും വണ്ടി അപാര ലുക്കാണ്. ലുക്കെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ലുക്കാണ്. ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു സ്പെഷ്യൽ എഡിഷനാണ് ഈ വണ്ടി. അതായത് ഇത് ബ്ലാക്ക് എന്ന് പറയും. ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഇതാണ് ഇതിൻ്റെ ലുക്ക്. ഇത് മാറ്റ് ബ്ലാക്ക് അല്ല, മെറ്റാലിക് ബ്ലാക്ക് എന്നാണ് ഈ വണ്ടിയുടെ പേര്. പിന്നെ ഒരു റെഡും ഉണ്ട്, ഒരു ഗ്രേയും ഉണ്ട്. അതിലെ ഗ്രേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്ക് ഈ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ സംഭവം എങ്ങനെയാണ് കത്തുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഈസിലി വണ്ടി സ്റ്റാർട്ടായി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഹെഡ്ലൈറ്റ്. ഇങ്ങനെയാണ് രാത്രിയിൽ പ്രകാശിക്കുന്നത്. ഇവിടെ രണ്ട് സൈഡിൽ ഡി ആർ എസ് ഒരു എൽ ഷേപ്പിൽ കൊടുത്തിട്ടുണ്ട് താഴോട്ട്. അപ്പോൾ എന്തായാലും എനിക്ക് ഇതിൻ്റെ ഫ്രണ്ട് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി ഫ്രണ്ടാണ്. പിന്നെ സീറ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഈ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ബ്ലാക്ക് കളറായിരുന്നു കുറച്ചുകൂടെ നന്നായിരിക്കും എന്ന് തോന്നി. പക്ഷേ ഇതിന് സീറ്റ് കവേഴ്സൊക്കെ അവൈലബിൾ ആണ്. ബ്ലാക്ക് സീറ്റ് കവർ ഇട്ടാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. സൈഡ് വ്യൂ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഇരിക്കും. നല്ല അടിപൊളി സൈഡ് വ്യൂ ആണ്, ഒരു രക്ഷയില്ല വണ്ടിക്ക്. സീറ്റ് ഹൈറ്റ് 790 mm ആണ്. അതായത് ആർക്ക് വേണമെങ്കിലും കയറിയിരുന്ന് സുഖമായിട്ട് ഓടിച്ചുകൊണ്ട് പോകാം. പിന്നെ അതിൻ്റെ മീറ്റർ ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ട്. ഈ വണ്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ട്രാക്ഷൻ കൺട്രോൾ വന്നിട്ടുണ്ട്, സ്പീഡോ ഉണ്ട്, ഓടോ ഉണ്ട്, ട്രിപ്പ് മീറ്റേഴ്സ് ഉണ്ട്, ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ ഉണ്ട്, സകലമായ കാര്യങ്ങളും ഇതിൻ്റെ മീറ്ററിലുണ്ട്. കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, ഉച്ചയായുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇതാണ് എൻ്റെ ആക്സിലേറ്റർ. ഇത് നമ്മുടെ എൻജിൻ കിൽ സ്വിച്ച് ആണ്. ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ലൈറ്റിൻ്റെ ഉണ്ട്, പിന്നെ ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്, ഓണുണ്ട്, പിന്നെ നമുക്ക് പാസ് ലൈറ്റ് അവിടെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്, ലൈറ്റിൻ്റെ കൂട്ടത്തിൽ തന്നെ. പിന്നെ എന്താണ് നമുക്ക് പറയാനുള്ളത്, പിന്നെ ഇതിനൊരു ലുക്കിൻ്റെ കാര്യം തന്നെയാണ് പറയാനുള്ളത്. അടിപൊളി ലുക്കാണ്. ഫ്രണ്ട് ടയേഴ്സ്, ഫ്രണ്ട് ബ്രേക്കൊക്കെ നോക്കിക്കഴിയുമ്പോഴത്തേക്കും അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. 232 mm ആണെന്നാണ് എനിക്ക് തോന്നുന്നത്, അതോ 228 mm ആണെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അപ്പോൾ അത് എത്രയാണെന്ന് വെച്ചാൽ ഞാനിവിടെ എഴുതി കാണിച്ചേക്കാം. 228 mm അടിപൊളിയൊരു ഫ്രണ്ട് ഡിസ്ക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ ടെലിസ്കോപ്പിക് ഫോർക്കാണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. അത്രയൊക്കെ ഉള്ളൂ ഈ വണ്ടീനെ ഫ്രണ്ടിനെ പറ്റിയിട്ടൊക്കെ നമുക്ക് പൊക്കി പറയാനായിട്ട്. പിന്നെ ടാങ്ക് കപ്പാസിറ്റി 13 liter ആണ്. എഫ് സി എസിൻ്റെ വേർഷൻ 4 ലോഗോയൊക്കെ നല്ല അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഗോൾഡൻ കളറിലാണ്. ഈ ഒരു വേരിയൻറ്റ് മാത്രമാണ് ഈ ഗോൾഡൻ റിമ്മ് വരുന്നത്. ബാക്കി എല്ലാ വേരിയൻറ്റും ബ്ലാക്ക് അല്ലെങ്കിൽ ബ്ലൂ റിമ്മായിരിക്കും വരുന്നത്. പിന്നെ ഈ വണ്ടിയുടെ ബാക്ക് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ LED ടെയിൽ ലാമ്പാണ് ഈ വാഹനത്തിന് വരുന്നത്. അത് ഈ ഒരു വേരിയൻറ്റ് മാത്രം LED ടെയിൽ ലാമ്പ് വരുന്നുള്ളൂ. മറ്റേ ഒരു റെഡ് വേരിയൻറ്റ് അല്ലെങ്കിൽ ഒരു ബ്ലൂ വേരിയൻ്റ് ഒക്കെ വരുന്നുണ്ട് എഫ് സിയിൽ. അതിനൊന്നും ഈ LED ടെയിൽ ലാമ്പ് വരുന്നില്ല. പിന്നെ യമഹയുടെ LED ഇൻഡിക്കേറ്റേഴ്സ് ആണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അവർ കാലാകാലമായിട്ട് മാറ്റാതെ വെച്ചിരുന്നൊരു സാധനം അവർ മാറ്റിയിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഇൻഡിക്കേറ്റർ. അടിപൊളിയായിട്ടുണ്ട് LED ഇൻഡിക്കേറ്റർ. പിന്നെ എൻ്റെ ടെയിൽ ടൈഡി അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. പിന്നെ ഗ്രാബ് റെയിലും അത്യാവശ്യം നല്ല യൂസബിൾ ആയിട്ടുള്ളൊരു ഗ്രാബ് റെയിലാണ് ഈ വാഹനത്തിന് വരുന്നത്. അപ്പോൾ ഈ വണ്ടിയെക്കുറിച്ച് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ആയിട്ടുണ്ട്. എനിക്കിതിൻ്റെ അത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ റൈഡ് ഫീലാണ്. അത്യാവശ്യം നല്ല രീതിയിൽ നല്ല കംഫർട്ടബിൾ ആയിട്ടിരുന്ന് നല്ല സ്പോർട്ടി പൊസിഷനിൽ, അത്യാവശ്യം ഒരു മിഡ് സ്പോർട്ടി പൊസിഷനിൽ ഇരുന്നിട്ട് നമുക്ക് റൈഡ് ചെയ്യാൻ പറ്റും. സിറ്റിയിലൊക്കെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. 135 kg അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ കർബ് വെയിറ്റ് വരുന്നത്. അപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് സിറ്റിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു വാഹനമാണിത്. ഇതിൻ്റെ ലുക്സ് എന്ന് പറയുന്നത് ഇപ്പോൾ എൻഹാൻസ് ആയിട്ടുണ്ട്, ആ ലാമ്പ് മാറിയ പിന്നെ. അപ്പോൾ നമുക്ക് ഈ വണ്ടിയിലൊന്ന് കയറിയിരുന്നിട്ട് ഇതിൻ്റെ സീറ്റ് ഹൈറ്റിൻ്റെ കാര്യമാണ് ഞാൻ കാണിച്ചുതരാം. ഞാനൊരു 5'7" ഉള്ള ഒരാളാണ്. അപ്പോൾ എൻ്റെ രണ്ട് കാലും അത്യാവശ്യം നന്നായിട്ട് തറയിൽ പ്ലാന്റഡ് ഫുഡ് കിട്ടുന്നുണ്ട്. ഈസി ആയിട്ട് ഫ്ലിക്കബിൾ ആയിട്ടുള്ളൊരു വണ്ടിയാണ്, വെയിറ്റ് വലിയ കാര്യത്തിൽ ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സൗണ്ട് ഒന്ന് കേട്ട് നോക്കാം. അടിപൊളി സൗണ്ടാണ്. അപ്പോൾ നമുക്കൊരു ഫൈനൽ വേർഡിക്റ്റും കൂടെ എടുത്തിട്ട് ഈ വീഡിയോ നമുക്കിവിടെ അവസാനിപ്പിക്കാം. അതിനു മുമ്പായിട്ട് ഇതിൻ്റെ പൊസിഷനും കൂടെ ഞാൻ കാണിക്കാം. അതെ, ഇതാണ് ഇതിൻ്റെ പൊസിഷൻ. FC എക്സിനകത്ത് നമ്മൾ ബുള്ളറ്റിലിരിക്കുന്നതുപോലെ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് ഇങ്ങനെ കുറച്ചുകൂടെ കാല് പുറകോട്ടാക്കിയിട്ടാണ് ഇരിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഫൈനൽ വേർഡിക്റ്റും കൂടെ എടുത്തിട്ട് ഈ വീഡിയോ എൻഡ് ചെയ്യാം. നമ്മുടെ ഫൈനൽ വേർഡിക്റ്റ് ഈസ് യമഹ എന്നൊരു ബ്രാൻഡിൻ്റെ എഫ് സി എന്ന് പറയുന്ന ട്രസ്റ്റഡ് വേരിയൻ്റാണിത്. കുറേ കാലങ്ങളായിട്ട്, 10-15 വർഷത്തോളമായിട്ട് ഇത് ട്രസ്റ്റ് തെളിയിച്ചുകൊണ്ടിരിക്കുന്നൊരു വണ്ടിയാണ്. അപ്പോൾ നിങ്ങളൊരു സിറ്റി യൂസറാണ്, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഒരു ഹൈവേ ടൂറൊക്കെ പോകണം, ഒരു 155 cc വണ്ടിയാണ്
നിങ്ങൾ ഓപ്റ്റ് ചെയ്യുന്നത്. അത്യാവശ്യം ഒരു മിഡ് റേഞ്ചിൽ നല്ല പെർഫോമൻസ് തരുന്ന വണ്ടിയാണെങ്കിൽ കണ്ണും പൊട്ടി നിങ്ങൾ ഈ വണ്ടി എടുത്തു. ദിസ് ഈസ് ഓട്ടോഗ്രാഫർ മല്ലു സൈനിങ് ഓഫ് ഫ്രം ദിസ് വീഡിയോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരുപാട് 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 വീഡിയോസ് ഇനിയും വരുന്നത്.